ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ഒരു വെറൈറ്റി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു പായസമാണിത്. ഞാൻ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം വറുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ കാണണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ഇതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന വെറൈറ്റി പായസത്തിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ്. ചക്ക വെച്ചിട്ടാണ് നമ്മളിന്ന് പായസം തയ്യാറാക്കുന്നത്. അതിനുകൂടെ ചവ്വരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചവ്വരിയും ചക്കയൊക്കെ കൂടിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് പായസത്തിന്. ഇത് നമ്മൾ തേങ്ങാപ്പാലും ശർക്കരയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു വലിയ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് അരക്കപ്പ് ചവ്വരി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് തിളപ്പിക്കുക. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചക്ക ചേർത്ത് കൊടുക്കാം. ചവ്വരി തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ചക്ക ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതപ്പം കുരുവൊക്കെ കളഞ്ഞിട്ടുള്ള ചക്കയാണ്. ഇത് ഇതുപോലെ ഞാൻ പാക്കറ്റിൽ വാങ്ങിച്ചതാണ്. ഫ്രഷ് ചക്ക തന്നെ, പക്ഷെ ഇതുമാതിരി ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് പാക്കറ്റിൽ കിട്ടിയതാണിത്. ഇനി ഇത് ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ല മധുരമുള്ള ചക്കയാണെങ്കിൽ ശർക്കരയുടെ അളവ് കുറച്ച് മതി. ഇത് മധുരം ഇത്തിരി കുറവുള്ള ചക്കയാണ്. ഇപ്പതാ ഞാൻ ചക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈസിൽ ചെറിയ പീസസ് ആക്കിയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ അരിഞ്ഞത് 2 കപ്പോളം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ 1 കിലോ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ 1 പാക്കറ്റാണ് കിട്ടിയത്, അതുകൊണ്ട് ഞാൻ 2 കപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ദാ ചവ്വരി തിളച്ചിട്ടുണ്ട്. ചക്കയും ചേർത്തിട്ട് നന്നായി ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റോളം വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ചവ്വരി ഒരു പകുതി വേവാകുമ്പോൾ, നല്ല പഴുത്ത ചക്കയാണെങ്കിൽ പകുതി വേവാകുമ്പോൾ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു 8 മുതൽ 10 മിനിറ്റ് വരെ വേവിച്ചെടുക്കണം. ഞാൻ 1 കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു 200 ഗ്രാം ശർക്കര ഞാൻ ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് അരിച്ചിട്ട് മാറ്റി വെക്കാം. നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്ന ചക്കയും ചവ്വരിയും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാ ഒരുവിധം രണ്ടും വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് വേവിക്കൽ തുടങ്ങിയിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ശർക്കര ഉരുക്കിയത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. മധുരത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഒരു 10 മിനിറ്റ് കൂടെ ഇതിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ശർക്കര ചേർത്തതിന് ശേഷം പിന്നെ മൂടി വയ്ക്കുകയൊന്നും വേണ്ട, തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് വറ്റിച്ചെടുക്കാം. നമ്മൾ ചക്ക വരട്ടിയിട്ട് പായസം ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ ചിലവർ അരച്ചിട്ടും പായസം ഉണ്ടാക്കാറുണ്ട്. ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ അങ്ങനെ ചവ്വരിയും ചക്കയൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് പായസത്തിന്. തേങ്ങാപ്പാല് അരച്ചെടുക്കണം. 2 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. 2 കപ്പ് തേങ്ങ ചിരകിയത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലിനി 1/2 പാലും 2/2 പാലും നമുക്ക് എടുക്കണം. 1/2 പാല് 1 കപ്പ്, 2/2 പാലും 1 കപ്പ്. അത് രണ്ടും എടുത്തു വയ്ക്കുക. ഞാൻ ഇതിനു മുമ്പ് പാനസോണിക്കിന്റെ മിക്സിയുടെ അൺബോക്സിങ് വീഡിയോ ഇട്ടിരുന്നു. നല്ല മിക്സിയാണ്, നമുക്ക് നല്ല രീതിയിൽ അരച്ചെടുക്കാൻ പറ്റും. അങ്ങനെ മിക്സി ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തെറിക്കുകയോ ഒന്നും ചെയ്യില്ല. ലോക്കുള്ളത് കൊണ്ട് നല്ല ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം, കാരണം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. ഇതപ്പോൾ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് 1/2 ടീസ്പൂണ് ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കുക. ുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക്
രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് ഇതിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പൊ അത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. നല്ല കുറുകിയ പാല് തന്നെ എടുക്കണം. എന്നിട്ട് ഇത് തിളയ്ക്കാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് നിർത്തി കൊടുക്കാം. അത് ചെറുതായിട്ട് ബബിള് വന്നു തുടങ്ങുമ്പോൾ നിർത്തി കൊടുക്കുക. നമ്മുടെ ഈസി ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡിയായി. ഇനി ഇത് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിടാം. നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് ഇഷ്ടമാണെങ്കിൽ തേങ്ങാക്കൊത്തും കൂടെ വറുത്തിടാം. വറുത്തിടാൻ പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചൂടായി വരുമ്പോൾ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്ത് മൂത്തതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അല്പം കിസ്മിസ് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ മൂപ്പിച്ചിട്ട് നമുക്കിത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു തിക്നെസ്സിലാണ് ഇരിക്കുന്നത്. ഇനി ചൂടാറുമ്പോൾ ഇത്തിരി കൂടി കുറുകും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.